ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പം നവോദയ ഇങ്ങനെ ഒരു കോൾ വരും. നമ്മുടെ സുഹൃത്തായ ഗോകുലേഷനും യൂണിവേഴ്സിറ്റി കോളേജിലുള്ള എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, വിവാനന്ദനും ഷാജിയും സുധീറും, ഇവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു. സിനിമ വലിയ നവോദയം എന്നുള്ള വലിയ കോളാണ്, എന്തിനാണെന്ന് അറിഞ്ഞുവിടാം. അപ്പോൾ നമ്മുടെ ഒരു കുബുദ്ധിക്ക് നമ്മൾക്കൊരു ആലോചന വന്നത്, ഈ നവോദയ അപ്പച്ച സാറിൻ്റെ ഒരു മകള് ഞാനുമായി സ്ഥിരം യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിൽ മോണോ ആക്ടിന് കോമ്പീറ്റീവ് ആയിരുന്നു. ജിസ് പുന്നൂസ് എന്നാണ്. ഒന്നുകിൽ അവർക്ക് ഫസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഫസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് സെക്കൻഡ് കിട്ടും. അപ്പൊ ഇനി യൂത്ത് ഫെസ്റ്റിവലിലെല്ലാം നമ്മൾ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാനാണെന്നൊക്കെയാണ് നമ്മൾ അന്നത്തെ ഒരു ധാരണ. ബുദ്ധിപരമായ എന്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, നീ ആലോചിച്ചിട്ട് വേണം പോവാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒരു കോൺഫിഡൻസിന് ഞാൻ ഈ ഗോകുലേഷനും കൂടെ കൊണ്ടുപോയി. കാര്യം ഞാനും ഗോകുലേഷനും കൂടെയാണ് അവിടെ പെർഫോം ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ ചെല്ലുമ്പോഴാണ് ഈ മാത്യു പോളിനെ പരിചയപ്പെടുന്നത്. മാത്യു പോൾ പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങളുടെ ഇത് കണ്ടു, നന്നായിരുന്നു. അങ്ങനെ ജിജുവെ ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നു. അപ്പോൾ ജിജു ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ എഴുതുമോ, നിങ്ങളെങ്ങനെയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്, നിങ്ങൾ എഴുതിയിട്ട് പിന്നെ പെർഫോം ചെയ്യുകയാണോ? അപ്പോൾ ഞങ്ങൾ സാധാരണ അങ്ങനെയൊന്നും എഴുതാറില്ലായിരുന്നു. ഞാനും ഗോകുലേഷനോട് സൈക്കിളിൽ പോകുമ്പോഴോ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴോ ചർച്ച ചെയ്യും, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടാണ് സ്റ്റേജിൽ കയറുക. ഒട്ടും സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ശരി പിന്നെ കാണാം എന്ന് പറഞ്ഞു. വേറൊന്നും പറയാതെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു മാനേജറുണ്ട്, പുള്ളി ഒരു കവർ തന്നു 150 രൂപ. നമ്മൾ ഞെട്ടിപ്പോയി. അപ്പൊ എന്നെ സംബന്ധിച്ച് സിനിമ കമ്പനി നമുക്ക് ആദ്യം തരുന്ന ശമ്പളം 150 രൂപ. അപ്പൊ അതും വാങ്ങിച്ച് ഞങ്ങളിങ്ങ് പോന്നു. അവരൊന്നും പറഞ്ഞുമില്ല, ഒന്നും ചെയ്തുമില്ല.